ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ കണ്ടന്റ് ഇല്ല എന്ന് കരുതി ഇങ്ങനെ സെഡായിട്ടിരിക്കുമ്പോഴാണ് ഒരു സംഭവം വന്ന്, ഒരു സ്രാവ് വന്ന് കയ്യിൽ ചാടിയത്. ആ സ്രാവ് എന്താണെന്നല്ല, ഇതാ കാണിച്ചിരുന്നോ കിടക്കുന്ന സാധനം. അയ്യോ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് ഈ കപ്പൽ കണ്ടില്ലേ, യമണ്ടം കപ്പൽ, ഇത് എങ്ങോട്ടാണ് പോകണത്, എപ്പോഴാ ഭൂമിയുടെ അടിയിലോട്ട് പോകണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എപ്പോൾ വേണമെങ്കിലും പാതാളത്തിൻ്റെ അടിയിലോട്ട് പോകാം. അപ്പോൾ അങ്ങനൊരു ഞാനിന്മേലാണ് ഈ സാധനം ഇരിക്കുന്നത്. കണ്ടിട്ട് തന്നെ പേടിയാവുന്നില്ല, ഇമ്മാതിരി സാധനം. അതിനകത്തൊരു ആനിമേഷൻ കീയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് എവിടെയാണെന്നൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ ഒരു വർഷം എടുക്കും എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റെബിലൈസേഷൻ്റെ ആയിരിക്കാം ചിലപ്പോൾ ആ ഒരു ആനിമേഷൻ കീ വരുന്നത്. കാരണം ഞാൻ ആനിമേഷൻ കീ ഓഫാക്കിയിട്ടപ്പോൾ സാധനം താന്നുപോയി. ആനിമേഷൻ കീ ഓണാക്കി ഇട്ടപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു എന്താണ് കൺട്രോളിൽ നിൽക്കുന്ന സാധനം, അല്ലെങ്കിൽ ഇങ്ങനെ ആടി വിളഞ്ഞിറങ്ങി നിൽക്കുന്ന സാധനം. അപ്പോൾ എന്തായാലും നമുക്കിതൊരു കടൽ തീരത്തിൻ്റെ ആ ഒരു സ്ഥലത്തുള്ള നമ്മുടെ ഒരു ബസ് സ്റ്റാൻഡാണിത്. അപ്പോൾ നമുക്ക് നേരെ കൊണ്ട് കടലിറക്കി നോക്കാം, കടലിൽ കൂടെ പോകാൻ പറ്റുമോ, കടലിറക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഏതോ ഇന്തോനേഷ്യക്കാരെയാണ്, അവരുടെ തലയിലാണ് ഇമ്മാതിരി ബുദ്ധിയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഡ്രൈവർ ക്യാബിനിൽ നിന്നുള്ള ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം അതാണ്ട് ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരിക. ഡ്രൈവർ ക്യാബിനിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്, ആ ഒരു ക്യാമറയുടെ ആംഗിളിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ നമുക്ക് ദൂരെ ഇങ്ങനെ കാണാം. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ക്യാമറയിൽ നമ്മൾ കണ്ട ഇങ്ങനെ ആയിരിക്കും കാണാൻ പറ്റുക. അതിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പക്ഷേ ഇതിൻ്റെ ഒരു വലിപ്പം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇമ്മാതിരി സാധനമാണ്. ഇതൊന്ന് സൂം ഔട്ട് ചെയ്യാം. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഇത്രേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇത്രയും കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ ഇതിൻ്റെ ഒരു വലിപ്പം. അപ്പോൾ ഇതിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടോ നോക്കാം. അതിനകത്ത് കുറേ കട്ടിലും കാര്യങ്ങളൊക്കെ നിരത്തി ഇട്ടിട്ടുണ്ട്. കട്ടിലാണോ എന്നറിയില്ല, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് കുറേ ഇതിൻ്റെ പാർട്സാണ്, കപ്പലിൻ്റെ കുറേ പാർട്സൊക്കെ ഉണ്ട്. കാണാനൊക്കെ ഒരു ഒറിജിനാലിറ്റി ഒക്കെ തോന്നുന്നുണ്ട്. പക്ഷേ സാധനം അങ്ങനെ ആരും യൂസ് ചെയ്യില്ല. സ്റ്റോറി സീരീസ് ഒക്കെ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഇത് ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം പോലെ. എന്തായാലും സംഭവം നല്ല അടിപൊളി ഒരു മൂഡാണ് കേട്ടോ. നമുക്കിപ്പോൾ വേണമെങ്കിൽ കടലിറക്കിക്കൊണ്ട് പോകാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും നമ്മൾ നേരെ കടലിട്ട് ഇറക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ ബസ് സ്റ്റാൻഡിലാണ് കിടക്കുന്നത്. ബസ് സ്റ്റാൻഡ് മുഴുവൻ ഇത് എന്ത് കവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ ഏതെങ്കിലും ബസ് പെട്ടിട്ടുണ്ടോയെന്നൊന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഏത് ഭാഗത്തോട്ടാണ് കടലിൽ പോകേണ്ടത്. ആ നേരെ അങ്ങോട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നീ കടലിൻ്റെ അടുത്ത് വന്നിട്ട് കാണാം കേട്ടോ. വളരെ പണിപ്പെട്ടുകൊണ്ട് നമ്മൾ സാധനം റോഡിൽ ഇറക്കിയിരിക്കുകയാണ്. ഇത് ഇതിലേക്കൂടെ കൊണ്ടുപോകുന്നതാണ് ഇനി ഏറ്റവും വലിയ പാട്. ഇനി കടലിലോട്ട് കൊണ്ടിറക്കണം. എങ്ങനെയാണത് കൊണ്ടുപോകുന്നതെന്നൊരു പിടുത്തമില്ല. നമ്മൾ ട്രൈ ചെയ്യുകയാണ്, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എവിടെയെങ്കിലുമൊക്കെ വെച്ച് കിട്ടും, നോക്കാം. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തെങ്ങിൻ്റെ ഒരു വ്യൂ കണ്ടില്ലേ, എൻ്റെ മോളിൽ നിന്നുള്ളൊരു വ്യൂ. നമ്മുടെ ഒരു എന്താണ് കോക്ക്പിറ്റ് ഫ്ലൈറ്റിൻ്റെ ആണല്ലോ, നമ്മുടെ ആ ഒരു ക്യാപ്റ്റൻ്റെ ആ ഒരു റൂമിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. സംഭവം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കൺട്രോൾ. ഞാനിങ്ങനെ ബ്രേക്ക് ഔട്ടി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്കൊന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കാം ഇത് എവിടെ ഇരിക്കുന്നതെന്നൊരു പിടുത്തമില്ല. സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ സാധനം, ഇത്രയും വലിയൊരു സാധനമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് കടലിറക്കാൻ നോക്കാം. എന്തായാലും ഞാൻ മാക്സിമം കടലിറക്കാൻ ശ്രമിക്കും. ഒരുപാട് സമയം എടുത്താലും ഞാനിത് മിക്കവാറും കടലിറക്കിയിട്ടേ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുള്ളൂ. ആനിമേഷൻ കീ ഇട്ട് നോക്കിയാലോ. അനിമേഷൻ കീ ഇടത്തപ്പോഴത്തേക്ക് വണ്ടി എന്തോ ഒരു ജെർക്കിംഗ് ഒക്കെ തോന്നുന്നുണ്ട്. ആ പോയി പാതാളത്തിൽ. അയ്യോ, പാതാളത്തിൽ പോയി ഗെയ്സ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഇനി വീണ്ടും ഞാൻ ബാക്ക് അടിക്കണം. എന്തായാലും സംഭവം നോക്കട്ടെ എന്താ. അപ്പോൾ ഗെയ്സ് വളരെ പണിപ്പെട്ടുകൊണ്ട് നമ്മുടെ കപ്പൽ കടലിൻ്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി നമുക്കിത് വെള്ളത്തിലേക്ക് ഇറക്കാനുള്ള പരിപാടികളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിരിക്കുകയാണ്, കപ്പലിൻ്റെ ഹാൻഡ് ബ്രേക്ക്. അപ്പോൾ നമുക്ക് നേരെ വെള്ളത്തിലോട്ട് ഇറക്കി നോക്കാം, ഇറങ്ങുമെന്നറിയാമല്ലോ. നോക്കട്ടെ, കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമില്ല. ഇനിയും വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ പാതാളത്തിലോട്ട് പോകുമെന്നറിയില്ല. പോകണുണ്ട് വെള്ളത്തിലേക്ക്. കൊള്ളാം, പൊളി സാധനം. ഇറങ്ങട്ടെ. യാ മോനെ, വെള്ളത്തിലിറക്കി. യെസ് യെസ്, പൊളി സാധനം. യാ, അപ്പോൾ നമ്മൾ കപ്പൽ തവണ നമ്മൾ വെള്ളത്തിലിറക്കിയിരിക്കുകയാണ്. ആണ്ടേ, കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് ഡ്രൈവർ ക്യാബിൽ നിന്നുള്ളൊരു വ്യൂ നോക്കാം. ആണ്ടാ, കണ്ടാ, എങ്ങോട്ട് പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ എവിടെയെങ്കിലും ഇടിച്ച് നിൽക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും നാണ്ട, കണ്ടില്ലേ, നമ്മൾ കപ്പൽ വിജയകരമായിട്ട് വെള്ളത്തിലിറക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് ടൈം പാസിനൊക്കെ വേണ്ടിയിട്ടോ, എന്തെങ്കിലും സ്റ്റോറി മേക്കിങ്ങിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ആ മോഡൊക്കെ യൂസ്ഫുൾ ആവും. ഓക്കെ, ഏകദേശം ഇതിന് 7 MB എങ്ങാണ്ട് വരുന്നുള്ളൂ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ വലിപ്പത്തിൻ്റെ അത്രയും ഒരു സൈസൊന്നും ഇതിനില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും ഓർത്തിട്ട് ടെൻഷൻ ആവണ്ട.
അപ്പോൾ ഈ മോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു ദിവസം കാണാം. ബൈ ബൈ.